ഹലോ എല്ലാവർക്കും ബാബ ഷാഹി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി സോസാണ്. അപ്പോൾ അതിന് വേണ്ട തക്കാളി കുറച്ചെടുത്തിട്ടുണ്ട്, 1 കിലോനൊന്നുമില്ല. പിന്നെ 3 വെളുത്തുള്ളി, 3 ഗ്രാമ്പ്, 1 കട്ട, 1 ഏലക്കായ, 1 വലിയ ഉള്ളിയുടെ 1 പൊളി, വലിയ ഉള്ളിയുടെ പൊളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയല്ല, വലിയ ഉള്ളി വലുതാവാത്ത വലിയ ഉള്ളിയുടെ 1 പൊളി. പിന്നെ നമുക്ക് ആവശ്യത്തിന് 1 സ്പൂണ് വേണം, 1 കാശ്മീരി മുളകും പൊടി. അപ്പോൾ നമുക്ക് ആദ്യം തക്കാളി കട്ട് ചെയ്ത് ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നുറുക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്നും ഒരു പാത്രത്തിലിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഇതിലൊന്ന് ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ വല്യുള്ളിയുടെ 1 പൊടി ഇതെല്ലാതും ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ഗ്ലാസ് വെള്ളം പാർന്ന് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് തക്കാളി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തിളച്ച് വരട്ടെ, കുറച്ച് നേരം 2-3 മിനിറ്റ് ഒന്ന് കത്തട്ടെ. നമ്മൾ തക്കാളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, ഒന്നും കൂടി വെന്താവട്ടെ, എന്നിട്ട് നമ്മൾക്കിതൊന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ഗ്യാസ് നിർത്തിയിട്ട് ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കണം. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് മാങ്ങി വെച്ച് ഇനി നമുക്കിതിലത്തെ ഏലക്കായും പട്ടിയും നമുക്കൊന്ന് മാറ്റിവെക്കാം. ആ ഗ്രാമ്പ് വെളുത്തുള്ളിയൊക്കെ ഒന്ന് മാറ്റിവെക്കാം, ഉള്ളിയൊന്നും ഇതിൽ വേണ്ട. അപ്പോൾ അതൊക്കെ ഇട്ടാൽ ഇതിനൊരു നല്ല ചൂരഞ്ഞ് ഇഷ്ടമുള്ളവർക്ക് വേടാ, അതൊക്കെ ഇട്ടാലും ഇതൊരു കുത്തലേക്കാറ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് മാറ്റിയേക്കണത്. നമ്മളൊന്നും തിരഞ്ഞിട്ടൊന്നും കിട്ടണില്ല. ഇപ്പം നമ്മൾ ഇട്ടതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ വെളുത്തുള്ളി ഇതൊക്കെ വേണ്ടവർക്ക് ഇടട്ടാം, ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ട് ഇനി അതിൻ്റെ ചോയ ചിലപ്പം കുട്ടികൾക്കൊന്നും പറ്റൂല. അത് കാരണമാണ് എന്തിട്ടാലും വേറെക്കായും പട്ടിയും ഗ്രാമ്പൊക്കെ ഒന്ന് മാറ്റിയേക്കണം, വല്യുള്ളിയൊക്കെ. അതൊന്നും പിന്നെ ആവശ്യമില്ല. വെളുത്തുള്ളി ഇനി വേണമെന്നുള്ളവർക്ക് ഇടാം, അല്ലാത്തവർക്ക് വേണ്ട. ഇനി നമുക്കിതൊന്ന് ചൂടാറണം. ചൂടാറി വന്നിട്ട് മിക്സിയിലിട്ട് അരിക്കണം. അപ്പോൾ നമ്മൾ തക്കാളി സോസ് തക്കാളി നമ്മൾ പാൻറോട്ടിലൊക്കെ വെച്ചിട്ടൊന്ന് ചൂടാറ്റി ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒന്ന് അരിപ്പേരിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അതിൻ്റെ ഒന്നും പെടാതെ നമുക്ക് അരച്ചെടുക്കണം. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഫുള്ളും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഗ്യാസിമ വെച്ച് കുറച്ചൊന്ന് തീയ നല്ലൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി തിളക്കുമ്പോൾ ഒന്ന് നമ്മൾക്ക് കുറക്കാം. അപ്പം നമുക്ക് ഗ്യാസിമ ഒന്ന് വെച്ച് അളക്കുന്നോണ്ടിരിക്കണം. അടി കുടിക്കാതെ അളക്കിക്കൊണ്ടിരിക്കണം. നമ്മളെ തക്കാളി സോസൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടിയും കുറുകണം, കുറുകിയിട്ടൊന്നുമില്ല. കുറച്ചും കൂടി നമുക്കിങ്ങനെ അളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമ്മൾക്കിതിലൊരു 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലൊന്നും കുറുകിയിട്ടില്ല, കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2 സ്പൂണ് പഞ്ചസാര മധുരത്തിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ, മധുരം കുറവുള്ളവർക്ക് ഞാൻ 2 സ്പൂണ്. നമുക്ക് തക്കാളി തോനില്ലാത്ത കാരണം തക്കാളി കുറച്ചല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു 1/4 ടീസ്പൂണ് കുരുമുളകും പൊടി. കുരുമുളകും പൊടി എരിയ നല്ല വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഒരു 1 സ്പൂണ് കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുക്കേണ്ട ഒരു കളറിന്. ഒരു 1 നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ല ഒന്നും കൂടി കുറുക്കിയെടുക്കാം. നമ്മളെ തക്കാളി സോസ് നല്ലൊന്നും കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതേ
പാത്രത്തേക്ക് ഇത്ര കുറുക്കൻ മതിയെങ്കിൽ ഇത്ര മതിയല്ല, നല്ല കുറുക്കൻ ഉണ്ടെങ്കിൽ കുറുക്കും ചെയ്യാം കേട്ടോ. നല്ല കുറുക്കണ്ടവർക്കൊക്കെ കുറുക്കാനിട്ട് ഇതിൻ്റെ എരി പുളി എന്തൊക്കെ കുറവ് വെച്ച് നമുക്ക് നോക്കിയിട്ട് ആണ്ടവർക്ക് ഇട്ടവർക്ക് അതിലെല്ലാതും പാകമാണ്. ഇനി ആണ്ടവർക്ക് മധുരം വേണമെങ്കിലും എരി വേണമെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കാം. കുരുമുളകും പൊടിയോ കാശ്മീരി മുളകും പൊടിയോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി കളർ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഇതിലൊക്കെ എല്ലാതും പാകമായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ നമുക്കിത് കുറുകി വന്നപ്പോൾ നമ്മൾക്ക് ഒരു പാത്രത്തേക്ക് എടുത്ത് മാറ്റാം. അപ്പം നമ്മളെ കെച്ചപ്പൊക്കെ റെഡിയായി വന്നു. ഇനി നമ്മൾക്കിത് എന്തിരിക്കും ആണെങ്കിലും ഒപ്പി തിന്നാം. അപ്പോൾ ഞങ്ങൾക്ക് അതിലേക്ക് ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കണില്ല, കഴിഞ്ഞ് നാളെ മറ്റന്നൊക്കെ ആയിട്ടൊന്ന് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇതിന് മോനുട്ടി കണ്ടോ ഒക്കെ എടുത്ത് തിന്നും. മോനുട്ടിക്ക് തക്കാളി ചോസൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക, ഒരു പണിയില്ല. നമുക്ക് കടയിൽ നിന്ന് മേടിച്ചിട്ടായിരിക്കും നല്ലതാണ് നമ്മൾ ഉണ്ടാക്കിയാൽ. ഇപ്പോൾ ഇത് ഇങ്ങനെ എടുത്ത് വെച്ചാലൊക്കെ ഒരു മാസമൊക്കെ ഇരിക്കും. പിന്നെ കടയിൽ ഇരിക്കുമ്പോൾ കുറേ കാലമൊന്നും ഇരിക്കൂല. നമ്മൾ ഒന്നും കൂട്ടാതെ അങ്ങനെ ഉണ്ടാക്കണതല്ലേ, ഒരു കെമിക്കലൊന്നും കൂട്ടണില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളുള്ളത് വെച്ച് അങ്ങനെ ഉണ്ടാക്കണതാണ്. അതുകൊണ്ടൊരു കുഴപ്പമില്ല. ഒരു മാസമൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചാലും ഇരിക്കും കേടേരാതെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.